പ്രധാനമന്ത്രി പറഞ്ഞത്. ഒരു കുടുംബത്തെ മഹത്വവൽക്കരിക്കാൻ മറ്റുള്ളവരെ തമസ്കരിച്ചു. നെഹ്റു കുടുംബത്തിന് നേരെ പരോക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി. ആസാദ് ഹിന്ദ് ഫൗജിന്റെ വാർഷികത്തിൽ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി. നെഹ്റു കുടുംബത്തിന് നേരെ പരോക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു കുടുംബത്തെ മഹത്വവൽക്കരിക്കാൻ സർദാർ പട്ടേൽ, ബി ആർ അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ നേതാക്കൾ സ്വാതന്ത്ര്യത്തിന് നൽകിയ സംഭാവനകൾ തമസ്കരിച്ചതാണ് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഈ ഉന്നത നേതാക്കളുടെ പങ്കിനെക്കുറിച്ച് നാം കൂടുതൽ മനസ്സിലാക്കേണ്ട സമയമായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേതാജി സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ആസാദ് ഹിന്ദ് ഗവൺമെന്റിന്റെ 75-ാം വാർഷിക ചടങ്ങിൽ ചെങ്കോട്ടയിൽ പ്രസംഗിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ചടങ്ങിന്റെ ഭാഗമായി ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ ദിനമായ ആഗസ്റ്റ് 15 മാത്രമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്താറുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷവും രാജ്യത്തിന്റെ നയങ്ങൾ ബ്രിട്ടീഷ് വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കിയാണ് തുടർന്നത്. വിദ്യാഭ്യാസ രംഗത്തെ അടക്കമുള്ള നയങ്ങൾ ഇതിനാൽ വികലമായി. സുഭാഷ് ചന്ദ്രബോസ് എന്നും ഇന്ത്യയുടെ ചരിത്രത്തിലും മൂല്യത്തിലും അഭിമാനിച്ചിരുന്നു. എല്ലാ കാര്യവും ഇന്ത്യയുടേതല്ലാത്ത വീക്ഷണകോണിൽ കൂടി കാണരുതെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ഇന്ത്യയുടേതല്ലാത്ത വീക്ഷണകോണിലൂടെ ഭാരതത്തിലെ കാര്യങ്ങൾ കാണരുതെന്ന് നമ്മുടെ മുഖ്യമന്ത്രിയെയും ഒന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ നന്നായേനെ. സ്വാതന്ത്ര്യത്തിന് ശേഷവും നേതാജിയും പട്ടേലിനെയും പോലുള്ളവരുടെ മാർഗദർശനം ഇന്ത്യക്ക് ലഭിച്ചിരുന്നു എങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു. തന്റെ സർക്കാർ അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ ആർമി അംഗമായിരുന്ന ലാൽ തി റാം INA തൊപ്പി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. അത് ധരിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ 75-ാം വാർഷികത്തിന്റെ അനുസ്മരണാർത്ഥമുള്ള ഫലകം പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്തതും പ്രസംഗിച്ചതും. ആസാദ് ഹിന്ദ് ഫൗജിലെ അംഗങ്ങളെ വിചാരണ നടന്ന ചെങ്കോട്ടയിലെ 3-ാം നമ്പർ ബാരക്കിൽ ഈ ഫലകം സ്ഥാപിക്കും, അതൊരു മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്യും എന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു.